ഹലോ ജോബി ആൻഡ് ബാനു. ഇന്ന് രാവിലെ സെൽവിനും ഉണ്ണിയും കൂടെ വിളിച്ചിട്ട് ഓക്കെ നമുക്ക് വിഷസിൻ്റെ വീഡിയോ വേണമെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു. നമ്മൾ ഈ പരിപാടി എല്ലാ ദിവസവും ചെയ്യാത്തതുകൊണ്ട് എന്നാ പറയേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. ഒരു കാര്യത്തിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. കാരണം നൈറ്റ്സിൽ 8ാമത്തെ വിക്കറ്റ് വീണിരിക്കുകയാണ്. വളരെ നല്ല കാര്യം. അപ്പം എന്തായാലും ആ സന്തോഷമൊക്കെ മനസ്സിലുണ്ടെങ്കിലും അത് ആഘോഷിക്കാനായിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് എത്താൻ പറ്റിയില്ല. അതിൽ വലിയൊരു സങ്കടമുണ്ട്. ബാനു ആണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം കൂടെ വിളിച്ചപ്പം നീ എന്തായാലും വരണം, വന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നിർബന്ധിച്ചായിരുന്നു. പക്ഷേ സോറി ബാനു. പക്ഷേ നമ്മളൊരു കാര്യം ചെയ്യാൻ, നമ്മൾ അടുത്ത തവണ നാട്ടിൽ വരുമ്പോൾ, അതായത് ഈ നാട്ടിൽ വരുമ്പം നമുക്ക് ഒരുപാട് കല്യാണങ്ങൾ ആഘോഷിക്കാനുണ്ട്. ഞങ്ങളിങ്ങോട്ട് കയറി വരാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു എല്ലാവന്മാരും കിട്ടിക്കൊണ്ട് പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയുള്ള വരവിൽ നമ്മൾ അടിച്ചു പൊളിക്കുന്നതാണ്. അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഒന്നും വലിച്ചു നീട്ടൊന്നുമില്ല. അപ്പം രണ്ടുപേർക്കും ഓൾ ദി ബെസ്റ്റ്. ഹാപ്പി മാരീഡ് ലൈഫ്. അടിച്ചു പൊളിക്കും. ജോബിത്താൻ ബാനു, ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ കല്യാണത്തിന് വരണമെന്ന് കുറേ ആഗ്രഹിച്ചാണ്. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം പറ്റിയില്ല. സാരമില്ല, പോട്ടെ. ഇനി വരുമ്പം എന്തായാലും നമ്മൾ അടിച്ചു പൊളിക്കും. അങ്ങനെ ഒഫീഷ്യലി നൈറ്റ്സിലേക്ക് അടുത്ത ആളും കൂടി വരികയാണ്. ബാനു, രണ്ടുപേർക്കും വിഷിങ് എ വെരി ഹാപ്പി മാരീഡ് ലൈഫ്. ലവ് യു. ലോട്ട്സ് ഓഫ് ലവ് ഫ്രം us. ഹായ് ഡൂഡു. ഐ ഡോണ്ട് നോ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് പോലും അറിയത്തില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ ഒത്തിരി കുഞ്ഞായിരുന്നു, സ്കൂളിൽ കോളേജിൽ അങ്ങോട്ട് പഠിക്കുമ്പോഴാണ് തോന്നുന്നു നീ എനിക്ക് ക്യൂട്ടിന്ന് വരും എന്തോ എഴുതിയപ്പോൾ ഡൂഡു എന്ന് ഞാൻ റാൻഡംലി ഒരു ഡേ വിളിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്, ഇഫ് ഐ എം റൈറ്റ്. ബട്ട് ഓവർ ടൈം നമ്മൾ ചെയ്ത ആ പ്രായത്തിൽ ചെയ്ത മണ്ടത്തരങ്ങളൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും കാട്ടുകൂടിയതൊക്കെ പിന്നെ ആലോചിക്കും, പക്ഷെ എന്ത് ബോറെന്ന് തോന്നേണ്ടതാണ്. പക്ഷെ ഐ നെവർ ഗോട്ട് ടയർഡ് ഓഫ് കോളിങ് യു ഡൂഡു. ഡൂഡു ഒരു എൻ്റെ പെർഫെക്റ്റ്, നിനക്ക് പറ്റിയ പേരായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇപ്പോൾ ബാനുവിനെ കാണുമ്പോഴും എനിക്കതാ തോന്നുന്നത്, സംതിങ് വിച്ച് ഇസ് പെർഫെക്റ്റ് ഫോർ യു. 11 എല്ലാ ദിവസവും സ്റ്റാറ്റസ് കാണുമ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കും, ദൈവമേ എനിക്കും അവിടെ കൂടാൻ പറ്റുന്നില്ലല്ലോ, കുറച്ച് ലപ്പാങ്കത്ത് ഡാൻസൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് ഷൈൻ ചെയ്യേണ്ടതായിരുന്നു എന്നൊക്കെ. അൺഫോർച്ചുനേറ്റ്ലി അത് പറ്റത്തില്ല. പക്ഷേ ഇവിടെ ഞാൻ ഡെഫിനറ്റ്ലി ആ വീഡിയോ വെച്ചിട്ട് ഞാൻ ഡാൻസ് കളിക്കുന്നതായിരിക്കും. ഐ മിസ് യു ഗൈസ്. ഐ വിഷ് ഓൾ ദ ലവ് ആൻഡ് ഹാപ്പിനെസ്. എനിക്ക് ഐ റിയലി മിസ്. എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ കല്യാണം ഇത്ര മിസ് ചെയ്യാൻ ചാൻസ് ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. ഐ റിയലി മീൻ ഇറ്റ്. ആൻഡ് ഇപ്പം എനിക്ക് അവന്മാരോട് ഭയങ്കര ജലസ് ആവുന്നു. എന്തിനാണോ അവർ എന്നെ കേരളയ്ക്ക് വന്നതെന്നൊക്കെ തോന്നുന്നുണ്ട്. ബട്ട് അറ്റ് ദ എൻഡ് ഓഫ് ദ ഡേ, ജോക്സ് അപ്പാർട്ട്, ഇറ്റ്സ് യുവർ ഡേ. യു ആൻഡ് ബാനു ടു ഹാവ് എ വണ്ടർഫുൾ ലൈഫ്. അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ട് സൂപ്പറായിട്ട് ജീവിക്കുക കേട്ടോ. ഓൾ ദ ലവ് ആൻഡ് ഹാപ്പിനെസ്. Hi Jovita and Banu, happy married life. I really wish to be there for your big day, but I couldn't make it. I'm really sorry for that. അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ടും മീറ്റ് ചെയ്യണം. You guys enjoy, അടിച്ചു പൊളിക്കുക. Have wonderful years ahead. God bless you. Happy married life. Thank you. Bye. ജോബിത ബാനു, വിവാഹത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നിങ്ങൾക്ക് നേരുന്നു. സന്തോഷവും ആനന്ദകരമായ ഒരു ജീവിതം പടുത്തുയർത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഒന്നിച്ച് സ്വപ്നങ്ങൾ കാണുക, ഒന്നിച്ച് വളരുക. Cheers to your happy life ahead. Hi Banu, your wedding is finally here and I'm so happy you're getting married to somebody I already know. And for people who don't know me, I am Banu's best friend, and Banu is, I think, more like a soul sister, and you know, somebody with whom I can share anything, and somebody who never judges me, and she knows I never judge her. So Banu, I am so excited for this, your journey with Jobit, you know, and the kind of love that you have, that the photos that we see, the videos that we see, it just inspires me, and I know it inspires a lot of people. The kind of love that you have is it's so full of joy, you know. It's so magical, and I told you, I see two children who are so happy, who are just running around, laughing, cracking jokes, and
it just makes my soul happy. And I just can't wait to see both of you as a married couple. And I just wish so much of happiness for you two, so much of joy, so much of laughter. And God bless you, Banu and Jobit. I love you both. Hi Banu, I'm really excited that you are finally getting married, and sorry that I couldn't be available at your favorite day, but I wish both of you, Banu and Joseph, a very happy, prosperous and long wedding life. Happy married life, guys. And Joseph, though I haven't personally met you, but I know you will be the best person and mate for each other. Happy life and take care. Bye bye. ഹലോ ജോബിത്ത് ആൻഡ് ബാനു, അങ്ങനെ കുറേ കാലമായിട്ട് കാത്തിരുന്ന ആ ദിവസം എത്തി. 11/11/2024. ഡ്രീം പ്ലാൻ ഡു, അതായിരുന്നല്ലോ നിങ്ങളുടെ ഒരു മോട്ടോ. അതിൽ ഡ്രീം കഴിഞ്ഞു, പ്ലാനിങ്ങും കഴിഞ്ഞു, ഇനിയിപ്പോൾ ഡു. നാളെ നിങ്ങളുടെ കല്യാണമാണ്. ഒന്ന് കൂടാൻ പറ്റാത്തതിൽ ഒത്തിരി സങ്കടമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റുന്ന സങ്കടമുണ്ട്. അതിൻ്റെ മുമ്പ് നിന്ന് നടത്തണമെന്ന് ആഗ്രഹിച്ചൊരു കല്യാണമാണ്, അതാണ് മിസ്സാവുന്നത്. സാരമില്ല, അടുത്ത വരവിന് നമുക്ക് എല്ലാ വിഷമങ്ങളും മാറ്റാം. ഇത് നിങ്ങളുടെ ദിവസമാണ്, അടിച്ചു പൊളിക്കേണ്ട ദിവസമാണ്. ബാക്കി ഒന്നിനെക്കുറിച്ചും ആലോചിക്കേണ്ട കാര്യമില്ല. നമ്മുടെ പിള്ളേരെല്ലാവരും അവിടെ ഉണ്ട്, അവരെല്ലാ കാര്യങ്ങളും നോക്കിക്കോളും എന്ന് വിശ്വസിക്കാം. നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും വറീഡാവാണ്ട് മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക, അടിച്ചു പൊളിക്കുക. ഇനി നിങ്ങളുടെ മുമ്പുള്ള ജീവിതം നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ വേണ്ടിയുള്ള എല്ലാ ആശംസകളും നേരുന്നു. വിഷിംഗ് യു ഗൈസ് ബോത്ത് എ വെരി ഹാപ്പി മാരീഡ് ലൈഫ്. We wish you very happy married life, Jobit and Banu. Bye. ഹായ് ജോബിത്ത് ആൻഡ് ബാനു, ഹാപ്പി മാരീഡ് ലൈഫ്. ഞങ്ങൾക്ക് മിസ്സാവുന്ന കല്യാണങ്ങളിലെ ലേറ്റസ്റ്റ് എൻട്രിയാണ് നിങ്ങളുടേത്. നിങ്ങളുടെ എൻഗേജ്മെൻ്റ് എങ്കിലും കൂട്ടണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇവൻ കാരണം അത് നടന്നില്ല. ഞാൻ ആകെ നൈറ്റ്സിൽ കൂട്ടുള്ള ഒറ്റ കല്യാണം, അതെൻ്റെ കല്യാണം മാത്രമാണ്. അപ്പം അതുകൊണ്ട് ബാക്കി കല്യാണങ്ങളെല്ലാം എനിക്ക് മിസ്സായി. അതിലെനിക്ക് ഭയങ്കര വിഷമമുണ്ട്. പക്ഷേ ഹായ് ജോബിത്ത് ആൻഡ് ബാനു, എനിക്ക് ശരിക്കും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. കഴിഞ്ഞ തവണ നാട്ടിൽ വന്നപ്പോൾ എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നേരിട്ട് കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി. അത് കഴിഞ്ഞ് എൻഗേജ്മെന്റ് അടിപൊളിയാക്കണം എന്ന് വിചാരിച്ച് നമുക്ക് പറഞ്ഞല്ലോ, അത് മിസ്സായിപ്പോയി. അതിൽ വളരെ വിഷമമുണ്ട്. കാരണം കല്യാണം ഓൾറെഡി മിസ്സാകുമെന്നൊരു ധാരണ നമുക്കുണ്ടായിരുന്നു. എന്താ പറയുക, നിങ്ങൾ രണ്ടുപേരെയും കാണാൻ ഭയങ്കര ക്യൂട്ടാണ്. രണ്ടുപേരെയും കണ്ട സത്യം പറഞ്ഞാൽ ബ്രദർ ആൻഡ് സിസ്റ്റർ പോലെയുണ്ട്. അത്ര പെർഫെക്റ്റ് മാച്ചാണ്. നിങ്ങൾ അടിച്ചു പൊളിക്ക്, ലൈഫ് നിറയെ ഹാപ്പിനെസ് മാത്രമായിരിക്കട്ടെ. സന്തോഷത്തോടെ നല്ലൊരു എന്താ പറയുക മാരീഡ് ലൈഫ് ആശംസിക്കുകയാണ്. ഹാപ്പി മാരീഡ് ലൈഫ്. ജോബിത്ത് ആൻഡ് ബാനു, കൺഗ്രാറ്റ്സ്. വെയിറ്റഡ് ലോങ് ടൈം ഫോർ ദിസ് ഒക്കേഷൻ. കല്യാണം കൂടാൻ പറ്റില്ല, സ്മോൾ ഹോൾഡ് അപ്പ് ചെയ്യാം. ബട്ട് നെക്സ്റ്റ് ടൈം നാട്ടിൽ വരുമ്പോൾ നമുക്കത് അടിച്ചു പൊളിക്കാം. ബാനുമ, സ്പെഷ്യൽ ഇൻവിറ്റേഷൻ ഒന്നുമില്ല നൈറ്റ്സിലേക്ക്. യു ആർ ഓൾറെഡി അവർ ഫാമിലി ഫോർ എ ലോങ് ടൈം. സോ എല്ലാ കാര്യങ്ങളും അടിച്ചു പൊളിക്കുക. നൈറ്റ്സ് ആൻഡ് ടീം എല്ലാവരും ഉഷാറാക്കുക. സീ യു സൂൺ ഗൈസ്. Hi Banu, wish you a very happy married life. You're a wonderful girl. You deserve all the best things of the world. Once again, wishing both of you a very happy married life and enjoy this phase of your life. I'll meet you soon. Bye. ഒന്നാം ക്ലാസ് മുതലുള്ള ഫ്രണ്ട്ഷിപ്പ് 10-24 കൊല്ലത്തിന് ശേഷവും ആ ബോണ്ട് ഇപ്പോഴും ഉള്ളതിൽ വളരെ സന്തോഷമുണ്ട്. അവനെ ഞങ്ങളെപ്പോഴും വിളിക്കുന്ന പോലെ സയൻറ്റിസ്റ്റ് എന്ന് പറയുന്ന പോലെ തന്നെ എപ്പോഴും അവൻ്റെ ഐഡിയാസ് എപ്പോഴും വെറൈറ്റി ആയിരുന്നു. അതേപോലെ തന്നെ അവൻ DM ചെയ്ത് തപ്പിയെടുത്ത ഞങ്ങളുടെ സുന്ദരിക്കുട്ടി ബാനുവും ഞങ്ങളെ എപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുള്ളൂ. ഇതേപോലെ സിമിലാരിറ്റി ഉള്ളൊരു കപ്പിൾസ് കിട്ടുക, അല്ലെങ്കിൽ ഒരു പാർട്ട്ണറെ കിട്ടുക എന്നുള്ളത് ഒരു വളരെ ഭാഗ്യം ചെയ്യണം. അപ്പോൾ ഈ കല്യാണമായി നിൽക്കുന്ന സമയത്ത് രണ്ടുപേർക്കും എൻ്റെ ഹാപ്പി മാരീഡ് ലൈഫ്, ബെസ്റ്റ് വിഷസ്, എൻജോയ്. Hi Joby and Banu, and finally it's 11/11, and not only you guys but the whole Knights family was waiting for this day to come, and no need to welcome Banu to our family because Banu already നമ്മുടെ ഫാമിലിയിൽ ഒരു അംഗമായിട്ട് കഴിഞ്ഞു. പിന്നെ and the efforts, struggles and the planning that you guys are put behind this marriage to happen, അത് പറയാതിരിക്കാൻ വയ്യ. ആക്ച്വലി നിങ്ങൾക്ക് മുന്നേ കല്യാണം കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഇങ്ങനെ ആശ്ചര്യപ്പെട്ട് നോക്കുകയാണ് ആക്ച്വലി ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളത്. ആൻഡ് പിന്നെ ജോബി ആൻഡ് ബാനു ആസ് എ കപ്പിൾ പറയുകയാണെങ്കിൽ
nothing more or less, perfectly made for each other ആണ്. And I'm wishing you both of you a happy married life. ജോബിനെ ആദ്യമായിട്ട് കാണുന്ന സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്. അപ്പോൾ ഡൽഹിയിൽ നിന്ന് വന്ന സമയത്ത് മഷ്റൂം കട്ടൊക്കെ അടിച്ച് ഒരു വ്യത്യസ്ത ലുക്കിലുള്ളത് കൊണ്ട് ഒരു കൗതുകത്തോടു കൂടി ഞങ്ങളൊക്കെ എല്ലാവരും നോക്കി കണ്ടതാണ്. അതിനുശേഷം പിന്നീട് കൂടെ പഠിക്കുന്ന സമയത്ത് ആളുടെ ഇൻട്രസ്റ്റുകൾ, സയൻസിൽ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. അതുപോലെ തന്നെ അന്നേരം കുറച്ച് കൗതുകത്തോടെ നോക്കിക്കണ്ടു. ആ ഒരു സമയത്താണ് അവന് നമ്മളുടെ ഇടയിൽ ശാസ്ത്രജ്ഞൻ എന്നുള്ള രീതിയിലൊരു പേര് വീണത്. അന്ന് അവൻ്റെ സമയത്ത് ആഗ്രഹവും ഒരു സയൻറ്റിസ്റ്റ് ആവണമെന്നതായിരുന്നു. അപ്പോൾ അത്തരത്തിൽ സ്കൂൾ കാലഘട്ടത്തിലും കൗതുകത്തോടെ അവനെ നോക്കിക്കണ്ടു. ഇപ്പം കല്യാണത്തിൻ്റെ സമയത്താണെങ്കിലും അവൻ്റെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേക്ക് അതും വളരെ കൗതുകത്തോടെയാണ് നോക്കിക്കണ്ടത്. അപ്പം ഇത്രയും കൗതുകത്തോടെ നോക്കിക്കണ്ട ജോബിയുടെ ജീവിതത്തിലേക്ക് കൂടുതൽ കൗതുകം ഉണർത്താൻ വേണ്ടി ഭാനു എത്തിയിരിക്കുകയാണ്. അപ്പം കൗതുകകരമായിട്ടുള്ള വളരെ നല്ല ഒരു ദാമ്പത്യ ജീവിതം രണ്ടുപേർക്കും ഉണ്ടാവട്ടെ. വിഷ് യു ഹാപ്പി മാരീഡ് ലൈഫ് ജോബി ആൻഡ് ഭാനു. ഓൾ ദി ബെസ്റ്റ്. ബാംഗ്ലൂരിന്റെ സ്റ്റാർട്ടപ്പ് ലോകത്ത് അവന്റേതായ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്ന ഞങ്ങളുടെ അഭിമാനമാണ് ജോബി. ഞങ്ങൾ എല്ലാവരെയും ബാംഗ്ലൂരിൽ സ്വപ്നം നേടി കാണിച്ച് ബാംഗ്ലൂരിലെ ഓരോ മുക്കിലും മൂലയിലും അവൻ തേടി നടന്നത് ഭാനുവിനെയാണെന്നുള്ള സത്യം വൈകിയാണെങ്കിലും ഞങ്ങൾ മനസ്സിലാക്കി. എത്രയോ പെട്ടെന്നാണ് ഭാനു ഞങ്ങളുടെ ഒരാളെ മാറിയത്. ഈ അവസരത്തിൽ ഭാനുവിനും ജോബിനും ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ വിവാഹ മംഗളാശംസകൾ.